السلام عليكم ورحمة الله وبركاته. وعليكم السلام ورحمة الله وبركاته. بسم الله والحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. الكتاب جروب لي സഹോദരൻ അബ്ദുൽ റസാഖ് പരപ്പനങ്ങാടി ചോദിച്ച ചോദ്യം, നിത്യം പാരായണം ചെയ്യല് സുന്നത്തുള്ള ഖുർആൻ ആയത്തുകൾ സൂറത്തുകൾ ഏതൊക്കെയാണ് എന്നതാണ്. അത് സംബന്ധിച്ച് അല്പം വിശദമായ ക്ലാസ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ അതിന് ഹദീസുകളിൽ നിന്നുള്ള തെളിവുകൾ സഹിതം ഒരു ക്ലാസ്സാണ് ഉദ്ദേശിക്കുന്നത്. ഇൻഷാല്ലാഹു തൗഫീഖ് ആണട്ടെ. ആമീൻ. ഖുർആൻ പാരായണത്തിന്റെ പുണ്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ഖുർആൻ ഖത്മ ചെയ്യുക എന്നതും വളരെ പുണ്യകരമായ കാര്യമാണ്. പൂർത്തിയാക്കുക, പൂർത്തിയായിട്ട് ഖത്മ ആദ്യം മുതൽ അവസാനം വരെ, സൂറത്തുൽ ഫാത്തിഹ മുതൽ സൂറത്തുൽ നാസ് വരെ ഖത്മ ചെയ്യുക. നമസ്കാരത്തിൽ ഉള്ള ഖുർആൻ പാരായണത്തിന് പ്രത്യേക പ്രാധാന്യമുണ്ട്. പ്രത്യേകിച്ച് രാത്രി നമസ്കാരങ്ങളിൽ, തഹജ്ജുദ് നമസ്കാര വേളകളിലൊക്കെ ഖുർആൻ ധാരാളമായിട്ട് പാരായണം ചെയ്യാനാണ്. അപ്പം മണിക്കൂറുകൾ തഹജ്ജുദ് നമസ്കരിക്കുന്നവരുണ്ടാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു റക്അത്തിൽ തന്നെ സൂറത്തുൽ ബഖറയും സൂറത്ത് ആലി ഇംറാനും സൂറത്തുൽ നിസാ ഒക്കെ പാരായണം ചെയ്തിരുന്നതായിട്ട് നമുക്ക് സ്വഹീഹ് ആയിട്ടുള്ള ഹദീസുകളിൽ വ്യക്തമാണ്. അപ്പോൾ ഖുർആൻ പാരായണം നിസ്കാരത്തിനകത്ത്, നിസ്കാരത്തിലുള്ള ഖുർആൻ പാരായണം പ്രത്യേക പ്രാധാന്യം അർഹിക്കുന്നു. നിസ്കാരത്തിൽ തുടർച്ചയായിട്ട് ഖുർആൻ പാരായണം ചെയ്തിട്ട് ആ നിസ്കാരത്തിൽ തന്നെ ഇങ്ങനെ ഖത്മ പൂർത്തീകരിക്കാം. ഇന്ന് നിസ്കരിക്കുമ്പോൾ കുറച്ച് ഊത, നാളെ താജ് നിസ്കരിക്കുമ്പോൾ അതിന് ബാക്കി ഊത, അങ്ങനെ ചെയ്യാവുന്നതാണ്. അതേപോലെ ഹിഫ്ദുള്ള ആളുകൾ, അവർ പ്രത്യേകിച്ചും നിസ്കാരത്തിലും അല്ലാത്തപ്പോഴൊക്കെ ഖുർആൻ ഹിഫ്ദ് നിലനിർത്താനും ഖുർആൻ പാരായണം, കൂടുതലായി ഖുർആൻ പാരായണം ചെയ്യാനും ശ്രദ്ധിക്കേണ്ട ഇതാണ്. പിന്നെ ഹിഫ്ദ് ഇല്ലാത്ത ആളുകൾക്കും നിസ്കാരത്തിൽ തറാവി പിന്നെ താജ് നിസ്കാരങ്ങളിലൊക്കെ ഖിയാമുല്ലൈലിലൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? ഖുർആൻ ഓതാൻ പറ്റും. എന്തെങ്കിലും ഒരു സാധനം മുന്നിൽ ഉണ്ടാക്കി വെച്ചാൽ മതി, അങ്ങനെ ഒരു സ്റ്റാൻഡ് പോലെ, എന്നിട്ട് അത് നീക്കാൻ പറ്റുന്ന രൂപത്തിലാണെങ്കിൽ എളുപ്പമുണ്ട്. മുസ്താഫിന് മുമ്പിൽ വെക്കുക, അത് വെക്കുക, അത് നോക്കിയിട്ട് ഇങ്ങനെ ഖുർആൻ ഓതാൻ നിസ്കരിക്കുമ്പോൾ മുസ്താഫ് നോക്കിയിട്ട് അങ്ങനെ ചെയ്യാവുന്നതാണ്. ശരി, അങ്ങനെ ഹിഫ്ദ് ഇല്ലാത്തവർക്ക് അങ്ങനെയും ചെയ്യാം. അത് നമുക്ക് ഖുർആനുമായൊരു ബന്ധം ഉണ്ടാവും. പിന്നെ ഈ ഖുർആൻ പാരായണത്തിന്റെ ഫളുകൾ പറയുന്ന കുറേ ഹദീസുകളുണ്ട്. അതിൽ ചിലതൊക്കെ സ്വഹീഹായതും ഹസനായതും അതേപോലെ ദുർബലമായ റിപ്പോർട്ടുകളും ഒക്കെ ഉണ്ട്. ചിലത് കെട്ടിച്ചമച്ച ഹദീസുകളുമുണ്ട്. എന്താണെങ്കിലും സ്വീകാര്യമായ ഹദീസുകൾ പരിഗണിക്കുമ്പോൾ തന്നെ അതിൻ്റെ യഥാർത്ഥത്തിലുള്ള പുണ്യം ലഭിക്കണമെങ്കിൽ നമ്മൾ ആ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ എന്താണ് അതിൽ പറയുന്നത് നമുക്കറിയണല്ലോ. ഒരു കാര്യം നമ്മളിപ്പോൾ നമ്മൾ പത്രം വായിക്കാൻ അറിയുമ്പോൾ പത്രത്തിൽ എന്താണ് പറയുന്നത് എന്നുള്ളത് മനസ്സിലാക്കുകയാണ്. ഞാൻ അറിയുമെങ്കിൽ അവരുടെ ചോദിക്കും. ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ സൂറത്തുൽ മുൽക്ക് ഓതണം ഡെയിലി എന്ന് പറയുമ്പോൾ സൂറത്തുൽ മുൽക്ക് എന്താണ് ഈ പറയുന്നത് എന്ന് അറിയാനൊരു ആകാംക്ഷ നമുക്ക് വേണം. അത് പഠിക്കാനൊരു താല്പര്യം വേണം. പഠിക്കുക മാത്രമല്ല, മനസ്സിലാക്കുക മാത്രമല്ല, അതിലെ ഖുർആനിൽ കുറേ മുന്നറിയിപ്പുകളുണ്ട്, കുറേ പാഠങ്ങളുണ്ട്. അള്ളാഹു നമ്മോട് സംസാരിക്കുകയാണ്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കുകയും അതനുസരിച്ച് നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്തുകയും വേണം. അപ്പോഴാണ് യഥാർത്ഥത്തിൽ ഇപ്പറഞ്ഞ ഫളുകൾ കിട്ടുക. അള്ളാഹു ഉദ്ദേശിച്ചാൽ പിന്നെ ജസ്റ്റ് പാരായണം കൊണ്ടും ഫളുകൾ ലഭിക്കാം. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് പാരായണം ബുദ്ധിമുട്ടി പാരായണം ചെയ്യുന്ന ആൾക്ക് രണ്ട് പ്രതിഫലമുണ്ട്, അജറാനി. കാരണം ബുദ്ധിമുട്ടിയതിന്റെ ഒരു പ്രതിഫലം, അയാൾ ഓതിയതിന്റെ പ്രതിഫലം. അതിനർത്ഥം പിന്നെ ഖുർആൻ നിക്കി പാരായണം ചെയ്യണമെന്നല്ല, പഠിക്കാൻ ശ്രമിക്കരുത് എന്നല്ല. ഇപ്പൊ രണ്ട് പ്രതിഫലം കിട്ടുമല്ലോ, അതുകൊണ്ട് ഇനി പഠിക്കണ്ട, പഠിച്ച ഒരു പ്രതിഫലമല്ലേ. പക്ഷെ ആ ഒരു പ്രതിഫലം ഈ രണ്ട് പ്രതിഫലത്തെക്കാളും ഉണ്ടാവും, അധികം ഉണ്ടാവും ചിലപ്പോ. മനസ്സിലായില്ലേ? പഠിക്കാൻ സാധിക്കാത്ത ആള്, അങ്ങനെയുള്ള ആളുകള് പിന്നെ പഠിച്ചിട്ടില്ലല്ലോ, എനിക്ക് ശരിക്കും അറിയില്ലല്ലോ വിചാരിച്ചിട്ടോ, അതായിരിക്കരുത് എന്നാണ് ആ പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് അപ്പോ പഠിക്കാനുള്ള ശ്രമം നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണം. നമുക്ക് എല്ലാ സൗകര്യവും ഉണ്ടായിട്ടും നമ്മൾ ഖുർആൻ പഠിക്കാതിരിക്കുക എന്ന് പറയുന്നത് ഖുർആൻ അവഗണിക്കുന്നതിന് തുല്യമാണ്. അള്ളാഹു അദൃശിക്കട്ടെ. അപ്പോ ഖുർആൻ നമുക്ക് ഷഫീഅ ആണ്,
ശുപാർശകനാണ്. അള്ളാഹുവിന്റെ കലാമാണ് ഖുർആൻ. നീ കുറച്ച് ആയത്തുകൾ ശ്രദ്ധിക്കുക. സൂറത്തുൽ മുസമ്മിൽ അതിൽ ആദ്യത്തെ നാല് ആയത്തുകൾ ശ്രദ്ധിക്കുക. أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا أيها المزمل قم الليل إلا قليلا نصفه أو انقص منه قليلا أو زد عليه ورتل القرآن ترتيلا يا أيها المزمل عليه وسترن കൊണ്ട് മുടിയവനെ നബിയെ വിളിക്കാണ്. ഈ മുടി പതച്ച് കിടക്കല്ല. കും കും എണീക്കണം. അല്ലയില രാത്രി ഇല്ലാപ്പലില അല്പസമയം ഒഴിഞ്ഞ് ഒഴിച്ച് എണീക്കാൻ എണീറ്റ് നിസ്കരിക്കണം. എണീറ്റിട്ട് നിസ്കരിക്കാൻ പറയാം. കുറച്ച് സമയം മാത്രം രാത്രി ഉറങ്ങുക, ബാക്കി നിസ്കരിക്കാൻ നബിയോടുള്ള കൽപ്പനയാണ്. നിസ്ഫഹു എത്ര? അതിന്റെ പകുതി സമയം, രാത്രിയുടെ പകുതി സമയം നിസ്കരിക്കാൻ, പകുതി അറിഞ്ഞാൽ മതി. ഔ അവിൻകുസ്മിൻഹു കരീല, അവിൻകുസ്മിൻഹു അല്ലെങ്കിൽ അതിൽ നിന്ന് കുറച്ച് കുറക്കാം. ഇൻകുസ്മിൻഹു അതിൽ നിന്ന് കുറക്കാം, കരീല കുറച്ച് പറഞ്ഞാൽ രാത്രിയുടെ പകുതി അല്ലെങ്കിൽ അതിൽ നിന്ന് അല്പം കുറച്ചു കൂടുക. ഔ സിദ് അലൈഹി അല്ലെങ്കിൽ അതിൽ കൂട്ട. വറത്തിലിൽ ഖുർആനെ തർത്തീല, ഖുർആൻ തർത്തീലായിട്ട് സാവകാശത്തിലെ അതിന്റെ നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട്, ഒരു സാവകാശത്തിൽ വലിയ സ്പീഡിലും അല്ല, ഒരു മിതമായ രീതിയിൽ ഖുർആനിൽ തർത്തീലായിട്ട് ഓതുക. തജ്വീദ് നിയമങ്ങൾക്കനുസരിച്ച്, പാരായണ നിയമങ്ങളനുസരിച്ച് പാരായണം ചെയ്യുകയും ചെയ്യുക. ഇപ്പോ നിസ്കാരത്തിൽ, നിസ്കാരത്തിൽ അല്ലാതെ പോലും ഖുർആൻ ഓതണം. നിസ്കാരത്തിൽ ഖുർആൻ ഓതുന്നതാണ് ഈ പറയുന്നത്, മനസ്സിലാക്കണം. അപ്പോ ഇവിടെ രാത്രിയുടെ പകുതി അല്ലെങ്കിൽ പകുതി അല്പം കുറവ് അല്ലെങ്കിൽ പകുതിയിൽ അല്പം കൂടുതൽ, എറൗണ്ട് ഒരു പകുതി. ഇനി ഇരുപതാമത്തെ ആയത്തിൽ ശ്രദ്ധിക്കുക, അതേ സൂറത്തിൽ തന്നെ. ഇന്ന റബ്ബക യഅലമു അന്നക തഖൂമു വദ്നാ മിൻ സുലസൈ ലൈലി വനിസ്ഫഹ വനിസ്ഫഹു വതുലുസഹു വതായിഫതും الذين معك والله يقدر الليل والنهار علم أن لم تحصوه فطاب عليكم فاقرؤوا ما تيسر من القرآن علم أن سيكون منكم مرضى وآخرون يضربون في الأرض يبتغون من فضل الله وآخرون يقاتلون في سبيل الله فاقرؤوا ما تيسر منه وأقيموا الصلاة وآتوا الزكاة وأقرضوا الله قرضا حسنا وما تقدموا لأنفسكم من خير تجدوه عند الله وخيرا وأعظم أجرا واستغفر الله إن الله غفور رحيم إن ربك നിശ്ചയം താങ്കളുടെ റബ്ബ് യഅലമു അവൻ അറിയുന്നു അന്നക നിശ്ചയം താങ്കൾ തഖൂമു നമസ്കരിക്കുന്നു അതിനാ മിൻ സുലുസൈ ലൈലി അതിനാ അടുത്താണ് മിൻ സുലുസൈ ലൈലി രാത്രിയുടെ സുലുസ് സുലുസ് എന്ന് പറഞ്ഞാൽ മൂന്നിലൊന്ന് മൂന്നിലൊന്നാണ് സുലുസൈ എന്ന് പറഞ്ഞാൽ രണ്ട് രണ്ട് മൂന്നിലൊന്ന് രണ്ട് മൂന്നിലൊന്ന് മൂന്നിൽ രണ്ട് മൂന്നിൽ രണ്ട് രണ്ട് മൂന്നിലെന്ന് പറയുമ്പോഴത്തേനാ മൂന്നിൽ രണ്ടായിരം മൂന്നിൽ രണ്ട് ഭാഗം രാത്രിയുടെ മൂന്നിൽ രണ്ട് ഭാഗത്തോടടുത്ത സമയം വലിസ്പഹു ഈ രാത്രിയുടെ പകുതി സുരുസഹു രാത്രിയുടെ ചിലപ്പോ രാത്രിയുടെ പകുതി ചിലപ്പോ രാത്രിയുടെ മൂന്നിൽ രണ്ടോടടുത്ത സമയം ചിലപ്പോ രാത്രിയുടെ മൂന്നിലൊന്ന് താങ്കൾ എന്ത് ചെയ്യുന്നു നിസ്കരിക്കുന്നു എന്ന് താങ്കളുടെ റബ്ബിന് അറിയാം. വത്തായിഫത്തും മിനല്ലദീനമായിട്ട് വത്തായിഫത്തിന് ഒരു സംഘവും മിനല്ലദീനമായിട്ട് താങ്കളുടെ കൂടെയുള്ള താങ്കളുടെ സഖാക്കൾ താങ്കളുടെ സഹാബ
അതിനൊരു ഒരു വിഭാഗവും അങ്ങനെ ചെയ്യുന്നുണ്ട് എന്ന് അള്ളാഹുവിന് അറിയാം. അല്ലാഹു യഖദ്ദറുൽ ലൈല വന്നഹർ, അല്ലാഹു അല്ലാഹുവാണ് യഖദ്ദറു കണക്കാക്കുന്നത്, അല്ലൈല വന്നഹർ രാത്രിയും പകലും. അരിമ അവൻ അറിഞ്ഞു, അല്ലം തുഹ്സൂഹു നിങ്ങൾക്കത് കണക്കാക്കാൻ അറിയാൻ പറ്റില്ല, രാത്രിയും പകലും. ഫതാബ അലൈക, അതിനാൽ നിങ്ങൾക്ക് അവൻ ഇളവ് നൽകിയിരിക്കുന്നു എന്നാണ്. ഫഖറഊ, അതിനാൽ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ പാരായണം ചെയ്യുക. മാ തയസ്സറ മിനൽ ഖുർആൻ, ഖുർആനിൽ നിന്ന് എളുപ്പമായത് മതിയാണ്. കുറേ അധികം ഓതിയിട്ട് നിങ്ങൾക്ക് രാവിലെ എണീറ്റിട്ട് ചിലപ്പോൾ ജോലിക്ക് പോകാനൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വളരെയധികം ബുദ്ധിമുട്ടേണ്ട, നിങ്ങൾ ഖുർആനിൽ നിങ്ങൾക്ക് എളുപ്പമായത് നസീറായത് കൂട്ടുക. അലിമ, അവൻ അറിഞ്ഞിരിക്കുന്നു, അല്ലാഹു അൻ സൈക്കൂർ നിങ്ങൾക്കും മറുള്ള നിങ്ങളെ രോഗികളുണ്ടാവും. വാഹറൂന എതിരിപൂന ഫില്ലാർന്ന്, മറ്റുള്ള ചിലർ ഭൂമിയിൽ സഞ്ചരിക്കുന്നവരായിരിക്കും. യബുത്തപൂനമിൻ ഫളില്ല, അള്ളാഹുവിൽ നിന്നുള്ള ഔദാര്യം അന്വേഷിച്ച് എന്നാലും ഉപജീവന മാർഗം തേടി ഭൂമിയിൽ പല ഭാഗത്തേക്ക് പോകുന്നവരുണ്ടാകുമല്ലോ. അത് അലിമഹം വാഹറൂന, മറ്റൊരു വിഭാഗം യുക്കാത്തിനൂന ഫീ സബീലില്ല, അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നവരായിരിക്കും, ജിഹാദിനൊക്കെ പോകുന്ന ആളുകൾ ആയിരിക്കും. ശ്രദ്ധിച്ച് കേൾക്കാം കേട്ടോ, വാക്കുകളൊക്കെ നോക്ക്. തേസറ പത്രവും, അതിനാൽ നിങ്ങൾ ഓതുക പറയാൻ ചെയ്യാം. ആ തേസറ പിന്നെ ഖുർആൻ, ഖുർആനിൽ നിങ്ങൾക്ക് എളുപ്പമായത്. ഫഖറവും ആ തേസറ മിൻഹു, വീണ്ടും പറയാം, ആവർത്തിച്ച് പറയാം കേട്ടോ, ഖുർആനിൽ നിന്ന് നിങ്ങൾക്ക് എളുപ്പമായത്, അതിൽ നിന്ന് ഖുർആനിൽ നിന്ന്. വഖീമുസ്സലാ, നിങ്ങൾ നിസ്കാരം നടത്തുക. വസ്സ സകാ, നിങ്ങൾ സകാത്ത് കൊടുത്തു വിടുക. വഖറിദുല്ലാഹ ഖബ്ബൻ ഹസന, അള്ളാഹു നിങ്ങൾ നല്ല കടം കൊടുക്കുക. അള്ളാഹു പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാം. അള്ളാഹുവിന് കടം കൊടുക്കാൻ, അള്ളാഹുവിന് കടം കൊടുക്കേണ്ട ആവശ്യം, അതിന് അള്ളാഹിനൊക്കെ അതിന് ആവശ്യമുണ്ടാവും. അത് പാവപ്പെട്ടവർ സഹായിക്കുക, അത് അള്ളാഹിന് കൊടുക്കുന്നവർ കടാണ്, അള്ളാഹിന്റെ മാർഗത്തിൽ ചെലവഴിക്കുക. നിങ്ങൾ നിങ്ങളുടെ, അതാണ് തുറന്ന് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ സ്വന്തങ്ങൾക്ക് വേണ്ടിയിട്ട്, നിങ്ങളുടെ നഫ്സുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ മുന്നേ ചെയ്തു വെക്കുന്നത് മുൻ ഖൈർ, നന്മയിൽ നിന്ന്. തജിദൂഹു, അതിൽ നിങ്ങൾക്ക് കണ്ടെത്താം. എന്തല്ലാഹി അള്ളാഹിന്റെ അടുക്കൽ ഖൈറ, അത് ഖൈറായിട്ട്. ഒരു കടം കൊടുത്താൽ പിന്നെ നമുക്ക് തിരിച്ചിട്ട് വേണം, എന്ന പോലെ അള്ളാഹുവിന് കൊടുത്തത് എന്നറ അള്ളാഹിന്റെ മാർഗത്തിൽ നമ്മൾ ചെലവഴിച്ചത് നമുക്ക് തിരിച്ചു കിട്ടും. അപ്പൊ അളമാചറ വലിയ മഹത്തായ പ്രതിഫലങ്ങളായിട്ട് നിങ്ങൾ കണ്ടെത്താം. അള്ളാഹുവിനോട് നിങ്ങൾ പാപമോചന പ്രാർത്ഥന നടത്തുക. അള്ളാഹുറും റഹീമുമാണ്, ഉറക്കുന്നവനും കരുണാവാരിതിയുമാണ് എന്നർത്ഥം. അതും ഈ അടുത്ത് ശ്രദ്ധിക്കുക, നിസ്കാരത്തില് ഖുർആൻ പറയാനുള്ളതിന്റെ കാര്യം പറഞ്ഞു. അപ്പോൾ ഇത് ഖുർആനിൽ നിന്ന് തന്നെ നിസ്കാരത്തിൽ ഖുർആൻ പാരായണം നടത്തുന്നതിന്റെ തെളിവ് പറഞ്ഞു. ഇനി ഹദീസിൽ നോക്കാം. അൻ അബ്ദുല്ലാഹി ബിൻ അബി ഖതാദ അൻ അബീഹി അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അബ്ദുല്ലാഹി ബിൻ അബി ഖതാദ എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ പിതാവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു, അതായത് അബു ഖതാദ റളിയല്ലാഹു അൻഹു പറയുന്നത്, പിതാവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന പിതാവ് പറഞ്ഞാണ് അബു ഖതാദ. അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യഖ്റഉ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതുമായിരുന്നു. ഫിർ റകഅത്തൈനിൽ ഊലൈനി, അപ്പൊ ശ്രദ്ധിച്ച് കേട്ടാൽ ഈ വാക്കുകൾ ശ്രുതി പഠിക്കാൻ പറ്റും. ഏഹ്ലേ, നിങ്ങൾക്ക് അറിയുന്നുണ്ടോ, നിങ്ങൾ ശ്രദ്ധിക്കണം. ആദ്യത്തെ രണ്ട് റക്അത്തുകളിൽ മിനൽ ദുഹുരി വല്ല അസ്റിൽ ദുഹുറിലും അസ്റിലും ബി ഫാത്തിഹത്തിൽ കിതാബി സൂറത്തുൽ ഫാത്തിഹ ഓതുമായിരുന്നു. ഏഹ്, സൂറത്തിൽ പിന്നെ സൂറത്ത് ഓതുമായിരുന്നു. ഇസ്മിഅന, ഞങ്ങളെ കേൾപ്പിക്കുമായിരുന്നു. അല്ല, ആയത്തെ ആയത്തെ അഹ്യാന ചിലപ്പോഴൊക്കെ പറഞ്ഞാല് പതുക്കോത്ത് നമസ്കാരാണെങ്കിലും നബി സ്വഹാബാക്കൾക്ക് മനസ്സിലാവുന്ന ചെറുപ്പം കുറച്ച് ശബ്ദത്തിൽ അവർ കേൾക്കത്തക്ക വിധത്തിൽ ചെറുപ്പ ചില ആയത്തുകൾ കേൾപ്പിക്കുമായിരുന്നു. ഓ അപ്പുറം നബി ഓതുമായിരുന്നു. റകഅതൈനി അൽ ഉഖ്രയൈനി, അവസാനത്തെ രണ്ട് റക്അത്തുകൾ, ആ റക്അത്താണ് നൂറ് അസ്റുകൾ. ബി ഫാത്തിഹത്തുൽ കിതാബ്, ഫാത്തിഹത്തുൽ കിതാബ് സൂറത്തുൽ ഫാത്തിഹ മാത്രം ഓതുമായിരുന്നു. ഇത് മാരുവിനെ ഷാക്കു, അതിനും ബാധകമാണ്. ആയത്തെ രണ്ട് റക്അത്തുകളിൽ മാത്രമാണ് എന്ത് സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ശേഷം മറ്റ് സൂറത്തുകളും ഓതു സുന്നത്ത്. എന്നാൽ ചിലപ്പോഴൊക്കെ നബി അല്ലാതെയും ഓതിയതായിട്ടും റിപ്പോർട്ടുണ്ട്. അതായത് മൂന്നിലും നാലിലൊക്കെ. ഇനി മൂന്നിൽ രണ്ട് നോക്കുക. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ മൂന്ന് തവണ ഓതണം. മൂന്ന് തവണ വീതം ഓരോന്ന്. ഏതൊക്കെ? ഖുൽ ഹുവ അല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവ അല്ലാഹു അഹദ്, സൂറത്തുൽ ഫലഖ് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, സൂറത്തുൽ നാസ് ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. ഇതിനെ മൊത്തത്തിൽ അൽ മുഅവിദാത്ത് എന്ന് പറയും. അത് കാവൽത്തേട്ടത്തിന്റെയാണ്, കാവൽത്തേട്ടവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സൂറത്തുൽ ഇഖ്ലാസ് തൈജ് തൗഹീദായിട്ട് ബന്ധപ്പെട്ടതുകൊണ്ടാണ്. മൊത്തത്തിൽ അൽ മുഅവിദാത്ത് എന്ന് പറയും. പിന്നെ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും ചേർത്തിട്ട് അൽ മുഅവിദത്തൈനി എന്ന് പറയും. കാവൽത്തേട്ടത്തിന്റെ രണ്ട് സൂറത്തുകൾ എന്നർത്ഥം. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഹദീസ്. അൻ ആയിഷ അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം
ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, നബി പത്നി ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുസ്ലിം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, കാന ഇദാ ആവാ ഇലാ ഫിറാഷിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിരിപ്പിലേക്ക് വരുമ്പോ, കടക്കാൻ വരുമ്പോ, കടക്കുമ്പോ, കടക്കുന്നതിന് മുമ്പായിട്ട് കുല്ലലയത്തിൽ എല്ലാ രാത്രിയും ജമാ കഫൈ, നബി അവർകളുടെ കൈ മുൻകൈന്റെ പള്ള, എന്താണ് വീഡിയോ പ്രശ്നം, മുൻകൈന്റെ പള്ള രണ്ടും ചേർത്ത് വെക്കുമായിരുന്നു. സുമനഫദ ബിഹിമ, പിന്നെ അതിൽ ഊതുമായിരുന്നു. പിന്നേന്ന് പറഞ്ഞാൽ ചിലര് പണ്ഡിതന്മാരത് വാ ഉം എന്നുള്ള അർത്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഓതിയ ശേഷമാണ് ഊതേണ്ടതെന്ന് ചില അഭിപ്രായപ്പെട്ടു, കാരണം ഓതിയതിന്റെ ബറക്കത്ത്. ചിലർ ഈ ഹദീസിന് അത് എപ്പടി സുമ്മാന്നുള്ള പിന്നെ എന്നുള്ള അർത്ഥത്തിൽ തന്നെ എടുത്തിട്ട് എന്ത് ആദ്യം ഊതുക പിന്നീട് ഊതുക എന്ന അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അവിടെ എന്തായാലും സുമ്മാന്നാണ് വാക്ക്, സുമ്മ നഫഖ ഫീഹിമ, പിന്നെ അതിൽ ഊതും അല്ലെങ്കിൽ ഊതുകയും ചെയ്യും. ഫഖറഅ ഫീഹിമ, എന്നിട്ട് അതിൽ നീയും ഓതും. ഫാന്നുള്ളത് അവിടെ വാ എന്നുള്ള അർത്ഥത്തിൽ മനസ്സിലാക്കുമ്പോൾ എന്താവും, ഓതിയ ശേഷം ഊത എന്നുള്ള ഇതിന് തെളിവാകും. എന്താണ് ഓതുന്നത്? ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ ഔദു ബിറബ്ബിൻ നാസ്, മൂൺ സൂറത്തുകൾ. സുമ്മ യംസഹ ബിഹിമ, പിന്നെ ആ രണ്ട് കൈകൾ കൊണ്ട് ഇങ്ങനെ തടവുമായിരുന്നു. മസ്തതാ മിൻ ജസദിഹി, നബി അവർകളുടെ ജസദ് ശരീരത്തിൽ സാധിക്കുന്നിടത്തൊക്കെ. യബ്ദഉ ബിഹിമ, ആ രണ്ട് കൈകൾ കൊണ്ട് തുടങ്ങുമായിരുന്നു. അല റഇസിഹി, നബി അവർകളുടെ റഇസിൽ ഇങ്ങനെ തുടങ്ങും, ഇങ്ങനെ തടവിന്. ഓ വജിഹി, വജു മുഖം തടങ്ങും. വമാ അക്ബല മിൻ ജസദിഹി, നബിയുടെ ശരീരത്തിൽ മുൻഭാഗത്ത്, മുന്നിടത്തിട്ട ഭാഗത്ത് അങ്ങനെ കൈ നിറത്തൊക്കെ, കൈ നിറത്ത് പിറകു വശത്തൊക്കെ കൈയും ഒക്കെ അങ്ങനെ കാലും എല്ലാം തടങ്ങിയിട്ടാണ് കിടക്കുക. സലാത്ത മറാത്ത്, അത് നബി പ്രവർത്തിച്ചിട്ടുണ്ട് മൂന്ന് പ്രാവശ്യം. അപ്പൊ എന്ത് ചെയ്യണം? ആദ്യം കൈകൾ പിടിക്കണം, എന്നിട്ട് എന്ത് ചെയ്യണം? ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ ഔദു ബിറബ്ബിൻ നാസ്, മൂന്ന് പ്രാവശ്യം ഓതണം. എന്നിട്ട് ഊതണം, എന്നിട്ട് തടവുക, വീണ്ടും അതേപോലെ ചെയ്യാം ആവർത്തിച്ച്. അടുത്ത് നിസ്കാരങ്ങൾക്ക് ശേഷം ഓരോ പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൻ നാസ് എന്നിവ ഓതൽസ് നിർത്തും. എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും അങ്ങനെ തന്നെയാണ്. പക്ഷെ മഗ്രിബിനും ഇഷാക്കും സുബ്ഹിക്കും മാരിവിന് ശേഷം മൂന്ന് പ്രാവശ്യം ഓതൽസുന്നത്തിന് പണ്ഡിതന്മാർ പറഞ്ഞായിരിക്കാം. പക്ഷേ അത് യഥാർത്ഥത്തിൽ രാവിലെയും വൈകിട്ട് മൂന്ന് പ്രാവശ്യം വീതം ഈ പറഞ്ഞ സൂറത്തുകൾ ഓതൽസുന്നത്തുണ്ട്. അതായത് ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ ഔദു ബിറബ്ബിൻ നാസ്. അപ്പൊ രാവിലെയും വൈകിട്ടുള്ള നിസ്കാരമാണല്ലോ, സുബ്ഹിയും മാരിവും. അപ്പൊ സുബ്ഹിക്കും മാരിവിന് ശേഷം അങ്ങനെ ചൊല്ലിയാൽ ആ സുന്നത്ത് കൂടെ കിട്ടും എന്നതൊക്കെയാണ് പറഞ്ഞ മനസ്സിലാക്കാം. ഹദീസ് നോക്കാം. ഉഖബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, ഖാല, അദ്ദേഹം പറഞ്ഞു, അമറനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞു, കൽപ്പിച്ചു, അൻ അഖ്റഅ, ഞാൻ പാരായണം ചെയ്യാൻ, ബിൽ മുഅവ്വിദാത്തി, മുഅവ്വിദാത്ത് ഓതാൻ. മുഅവ്വിദാത്ത് എന്നാൽ സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൻ നാസ്, ദുബുറ കുല്ലി സലാത്ത്, എല്ലാ നിസ്കാരത്തിന്റെയും പിറകെ. നമ്മൾ നിസ്കാരം കഴിഞ്ഞിട്ട് അടുത്ത് സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൻ നാസ് എന്നിവ രാവിലെ വൈകുന്നേരം മൂന്ന് തവണ ഓതൽ സുന്നത്തുണ്ട് എന്നതിന് ഹദീസ്. അൻ മുആദ് ബിൻ അബ്ദുല്ലാഹി ബിൻ ഖുബൈബ് അൻ അബീഹി, അബ്ദുല്ലാഹി ബിൻ ഖുബൈബ് എന്ന അദ്ദേഹത്തിന്റെ പിതാവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. അല്ല, മുആദ് എന്നവർ അദ്ദേഹത്തിന്റെ പിതാവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു, അതായത് അബ്ദുല്ലാഹി ബിൻ ഖുബൈബിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന അർത്ഥം. അന്നഹു ഖാല, അദ്ദേഹം പറഞ്ഞു, ഖറജന ഫി ലൈലത്തി മത്തറിൻ, അതായത് അബ്ദുല്ലാഹി ബിൻ ഖുബൈബ് എന്ന ഒരു സഹാബിയാണ്, അദ്ദേഹം പറയാണ്, ഞങ്ങൾ ഒരു മഴയുള്ള രാത്രി പുറപ്പെട്ടു, വദുൽമത്തിൻ, ശദീദത്തിൻ, ശക്തമായിട്ടുള്ള ഇരുട്ടും, നല്ല ഉരക്കുരുട്ടും മഴയുള്ള ഒരു രാത്രി ഞങ്ങൾ പുറപ്പെട്ടു. നത്തുലുബു റസൂൽ അള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഞങ്ങൾ തേടിക്കൊണ്ട് അന്വേഷിച്ചു കൊണ്ട് പുറപ്പെട്ടു. ലിയുസല്ലിയലന, ഞങ്ങൾക്ക് ഇമാമായിട്ട് നിസ്കരിക്കാൻ, നബി അവർ ഫഅദ്രകനാഹു, അങ്ങനെ ഞങ്ങൾ നബിയെ എത്തിച്ചു, നബിയെ കണ്ടു എന്നർത്ഥം. ഫഖാല, അപ്പൊ നബി അങ്ങോട്ട് ചോദിച്ചു, അസല്ലൈത്തും, നിങ്ങൾ നിസ്കരിച്ചോ എന്ന് ചോദിച്ചു. ഫലം അക്കുൽ ശയ്യാ, അപ്പൊ ഞാനൊന്നും അറിഞ്ഞില്ല, വാക്കുകൾ നോക്കി. ഫഖാല, അപ്പൊ നബി വീണ്ടും പറഞ്ഞു, കുൽ, പറയുകയാണ്, കുൽ പറയുക, കുൽ എന്ന് പറഞ്ഞു, ഫലം അക്കുൽ ശയ്യാ, അപ്പോൾ ഞാനൊന്നും പറഞ്ഞില്ല. സുമ്മ ഖാല, വീണ്ടും നബി പറഞ്ഞു, കുൽ,
കൊല്ലുന്നു പറഞ്ഞു. കൊല്ലുന്ന അർത്ഥം പറയുകയാണ് അല്ലേ. ഫലമക്കൊൽ ചെയ്യാൻ ഞാനൊന്നും പറഞ്ഞില്ല. സുമ്മക്കാലം വീണ്ടും നബി പറഞ്ഞത് കൊൽ പറയുക. കൊൽത്തു. അപ്പൊ ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാ, അല്ലാഹുവിന്റെ റസൂലേ, മാ ഖൂലു, ഞാൻ എന്താ പറയേണ്ടത് എന്ന് ചോദിച്ചു. പറയുക പറയുക എന്ന് പറയണ്ടേ, അപ്പൊ എന്താണ് പറയേണ്ടത്? സുമ്മക്കാലം. അപ്പൊ നബി പറഞ്ഞത് കുൽ ഹുവല്ലാഹു അഹദ് വൽ മുഅദ്ദിദതൈൻ ഹീന തുംസി വഹിയ തുസ്ബിഹു സലാഹ മറാതിൻ തക്ഫീക മിൻ കുല്ലി ഷൈ. അപ്പൊ കുൽ എന്ന് പറഞ്ഞാൽ എന്താണ്? കുൽ ഹുവല്ലാഹു അഹദ് എന്നുള്ള തുടക്കം പറയണം. അത് കുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തും മുഅദ്ദിദതൈൻ, അതായത് സൂറത്തുൽ ഫലഖും സൂറത്തുൻ നാസും, ഹീന തുംസി വഹിയ തുസ്ബിഹു, ഹീന തുംസി വൈകുന്നേരമാകുമ്പോഴും, ഹീന വഹിയ തുസ്ബിഹു രാവിലെ ആകുമ്പോഴും, സലാഹ മറാതിൻ മൂന്ന് തവണ വീതം, തക്ഫീക നിനക്ക് മതിയാകും മിൻ കുല്ലി ഷൈ, എല്ലാ പ്രശ്നങ്ങളും എല്ലാ അവസ്ഥകളും, അതായത് എല്ലാ തടസ്സം എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും നിങ്ങൾക്ക് സംരക്ഷണത്തിന് അത് മതിയാകും. അടുത്തത് മോഡ്യൂൾ 3. അടുത്ത മോഡ്യൂൾ 3, സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുന്ന വീട്ടിൽ നിന്ന് ഷെയ്ത്താൻ ഓടുമെന്നുണ്ട്. അതുകൊണ്ട് ഷെയ്ത്താൻ ടൈപ്പ് ചെയ്തിട്ട് വന്നില്ല അല്ലേ, ഹദീസിൽ വന്നിട്ടുണ്ട്. ഒരു ഹദീസ് കാണാം. النبي هريرة أن رسول الله صلى الله عليه وسلم قال هريرة الله نبرأ رسول صلى الله عليه وسلم برجعت لا تجعلوا بيوتكم مقابر നിങ്ങൾ നിങ്ങളുടെ വീടുകളെ എന്താക്കരുത്, കബറുകളാക്കരുത്. കബറുകളിൽ പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ, മക്കബറുകളാക്കരുത്. ഇന്ന ഷൈത്താന ശ്മശാന ഭൂമികളാക്കരുത്. ഇന്ന ഷൈത്താന, നിശ്ചയം ഷൈത്താൻ, യൻഫിറു, അവനോട് മിനൽ ബൈത്തി, വീട്ടിൽ നിന്ന്, അല്ലദി തുഖറു ഫീഹി, ബോധപ്പെടുന്ന പരാനം ചെയ്യപ്പെടുന്ന ആ വീട്ടിൽ. സൂറത്തുൽ ബഖറ, സൂറത്തുൽ ബഖറ, സൂറത്തുൽ ബഖറ പാരായണം ചെയ്യപ്പെടുന്ന വീട്ടിൽ നിന്ന് ഷെയ്ത്താൻ നബി സലാമത്തൊക്കെ ഓടും. സൂറത്തുൽ ബഖറ എന്നും അതിനെങ്കിൽ കുറച്ച് മണി മെനക്കെടായിരിക്കും, രണ്ടര ജുസുകളുണ്ട് അല്ലേ. അപ്പൊ ഇടക്കെങ്കിലും അതാ, അത് കൂടാതെ മറ്റൊരു കാര്യം അല്ലെങ്കിൽ കുറച്ച് ഭാഗം അതാ, പിന്നെ അടുത്ത ഭാഗം അടുത്ത ദിവസം അതാ, അങ്ങനെയൊക്കെ ചെയ്യാം പറ്റുമ്പോ. പിന്നെ ഒരു പണിയില്ലാതെ നിൽക്കുന്നവരുണ്ടാവും, ഇഷ്ടംപോലെ സമയമുള്ളവരുണ്ടാവും, അവർക്കൊക്കെ അതാലോ. ഒരു വീട്ടിൽ ധാരാളം ചെയ്യാലും ആ വീട്ടിനൊരു രക്ഷയാണ്. പക്ഷെ സൂറത്തുൽ ബഖറ മുഴുവനായിട്ട് ഓതാൻ പറ്റിയില്ലെങ്കിൽ പോലും സൂറത്തുൽ ബഖറയിൽ പ്രധാനപ്പെട്ട മൂന്ന് ആയത്തുകൾ പറയുന്നു. അത് ഒന്ന് 255-ാമത്തെ ആയത്ത്, ആയത്തുൽ കുർസി, മറ്റൊന്ന് അവസാനത്തെ രണ്ട് ആയത്തുകൾ. അപ്പൊ അതിനെ പുണ്യം സംബന്ധിച്ച് ധാരാളമായിട്ട് ഹദീസുകൾ വന്നിട്ടുണ്ട്. അപ്പൊ അത് പാരായണം ചെയ്യാം. അത് രാത്രി കിടക്കാൻ സമയത്ത് ആമനുള്ള സൂലും അതിൽ പ്രത്യേകമായ സുന്നത്തുണ്ട് എന്ന് കാണാം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. آمن الرسول بما أنزل إليه من ربه والمؤمنون كل آمن بالله وملائكته وكتبه ورسله لا نفرق بين أحد من رسله وقالوا سمعنا وأطعنا غفرانك ربنا وإليك المصير لا يكلف الله نفسا إلا وسعها لها ما كسبت وعليها ما اكتسبت ربنا لا تؤاخذنا إن نسينا أو أخطأنا ربنا ولا تحمل علينا إصرا كما حملته على الذين من قبلنا ربنا ولا تحملنا ما لا طاقة لنا به واعف عنا واغفر لنا وارحمنا അന്ത മൗലാന ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. വാ പഠിച്ചിട്ടുണ്ട്, അതിന്റെ അർത്ഥം അറിയാമോ? അർത്ഥം കൂടി പഠിക്കണം. തഫ്സീർ കണ്ടല്ലോ, അടുത്ത് നോക്കി പഠിക്കാം. പിന്നെ ആയത്തുൽ കുർസി 255-ാമത്തെ ആയത്താണ്, അത് നോക്കി പിന്നെ മതി. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. نعم، ഒരു വിധം ഒന്നുകൂടി ശരിയാക്കാം.
അവസാനത്തിലുള്ള രണ്ട് ആയത്തുകൾ ആരെങ്കിലും പാരായണം ചെയ്താൽ ഫി ലൈലത്തിൽ ഒരു രാത്രിയിൽ കഫത്താഹു അവൻ അത് മതി വേറൊന്നും ചെല്ലേണ്ടതല്ല അത് മതിയാണ് വേറെ പോലീസ് വേറെ പറഞ്ഞിട്ടുണ്ടല്ലോ അപ്പൊ അതുകൂടി ചെല്ലാൻ കൂടുതൽ ഗുണം കിട്ടും പക്ഷെ ഈ രണ്ട് ആയത്തുകൾ പ്രത്യേകിച്ച് പ്രാധാന്യമുള്ളതാണ് അത് അവന്റെ സംരക്ഷണത്തിന് അത് മതിയാകും എന്ന് അള്ളാഹു അവൻ സംരക്ഷിക്കുന്ന അർത്ഥം അടുത്തത് ന്യായത്തിൽ കുറിച്ച് രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് മൂന്ന് തവണ മുമ്പ് ഇത് ദീർഘമായ ഹദീസാണ് ഇതിൽ ചുരുക്ക രൂപത്തിലുള്ളതാണ് കൊടുത്തിരിക്കുന്നത് അല്ലെ പൂർണ്ണ രൂപം കൊടുത്തിട്ടില്ല അപ്പൊ അതിന്റെ കഥ എന്ന് പറഞ്ഞുതരാം ഒരു കഥ പറഞ്ഞുതരാം കഥ എന്നോ കൊന്നു താല്പര്യണ്ട് ശ്രദ്ധിച്ച് കേട്ടാണ് കഥ കാണാൻ പഠിച്ചോളാം കഥാണ് ഉള്ള സംഭവമാണ് നടന്ന കാര്യമാണ് കെട്ടുകഥയല്ല ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ സകാത്ത് മുതൽ കാത്ത് സൂക്ഷിക്കാൻ വേണ്ടി ഏൽപ്പിച്ചു കാവലായിട്ട് സകാത്ത് മുതൽ ഭക്ഷ്യധാന്യങ്ങളൊക്കെ സക്കാത്തായിട്ട് കളക്ട് ചെയ്തിട്ട് പിന്നെ വിതരണം ചെയ്യാൻ ചെയ്യാം പാവപ്പെട്ടവർക്കൊക്കെ പല നിലക്ക് വിതരണം ചെയ്യാൻ ചെയ്യാം പല മാർഗങ്ങളിലും സക്കാത്ത് ഇന്ന വിഭാഗങ്ങൾക്ക് ഉണ്ടല്ലോ പാവപ്പെട്ടവർക്കൊക്കെ അങ്ങനെ പല മാർഗങ്ങളിൽ സക്കാത്ത് വിതരണം അപ്പോൾ അത് ഭരണകൂടം ഒന്നിച്ച് കളക്ട് ചെയ്യാൻ ചെയ്യാം ഇത് സക്കാത്ത് പക്ഷെ ഇത് സക്കാത്തിൽ ഫിത്റായിരുന്നു മറ്റ് സക്കാത്താണെങ്കിൽ അത് തന്നെയാണ് ഇത് ഫിത്ര സക്കാത്ത് ഇങ്ങനെ കളക്ട് ചെയ്ത് അത് സൂക്ഷിച്ചത് അത് കാവൽക്കാരനായിട്ട് ആരെ നിയോഗിച്ചു അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എന്ന സഹാബിയെ നബി ഏൽപ്പിച്ചു അങ്ങനെ ഇരിക്കെ ഒരു രാത്രി ആരോ ഒരു കള്ളൻ വരുന്നു കള്ളം വന്നിട്ട് മെല്ലെ നിന്ന് ഇങ്ങനെ മാതി കൊണ്ടുപോവാൻ വേണ്ടി എടുക്കാൻ വേണ്ടി തുടങ്ങി അപ്പൊ അബൂ ഹുറൈറ ശ്രദ്ധിച്ചിരിക്കല്ലേ കള്ളനെ പിടിച്ചു കള്ളനെ പിടിച്ചിട്ട് എന്ത് ചെയ്തു കള്ളനെ പിടിച്ചപ്പോ കള്ളൻ പറഞ്ഞേ പാവാണ് ഞാൻ എനിക്ക് ഞാൻ പറ്റ പാവാണ് ദരിദ്രനാണ് എനിക്ക് കുടുംബമുണ്ട് കുടുംബത്തിനെ നോക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് അതാണ് അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പിന്നെ മോഷ്ടിച്ചതാണ് അതുകൊണ്ട് എക്സ്ക്യൂസ് തരണം എന്നെ വിടണം പറഞ്ഞു അങ്ങനെ അബൂറിയല്ലാഹുവിന് എന്ത് ചെയ്തു മാനസികമായിട്ട് വിഷമം തോന്നി അങ്ങനെ സാധാപം തോന്നി വിട്ടയച്ചു അടുത്ത ദിവസം ഇതേ ആള് വന്നു വീണ്ടും ഇതേ കള്ളൻ ആയി രാവിലെ നബിനോട് പറഞ്ഞു നബിസ്വാസം പറഞ്ഞു ഇങ്ങനെ സംഭവം ഉണ്ടായി അയാൾ ആളെയും വരും പറഞ്ഞു അയാൾ ഇനിയും വരും എന്ന് പറഞ്ഞു നബി എന്നിട്ടും അയാൾ നബി പറഞ്ഞ പോലെ തന്നെ വീണ്ടും രണ്ടാമത്തെ ദിവസം വന്നു രാത്രി അപ്പോഴും ഇതേപോലെ പറഞ്ഞു അപ്പൊ അയാൾ പറഞ്ഞിങ്ങനെ വീണ്ടും ക്ഷമ ചോദിച്ച് അപ്പൊ അറിയുവാന്ന് വിചാരിച്ച് അയാൾ പശ്ചാത്തലപ്പിച്ച് കാണും മനസ്സിന് വിഷമം ഉണ്ടായി കാണും അപ്പൊ പോട്ടെ ഇന്ന് പോട്ടെ എന്ന് വിചാരിച്ചു അങ്ങനെ ഇത് ആവർത്തിച്ച് മൂന്നാമത്തെ ദിവസം അപ്പോ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഇപ്പൊ ഇനി ആ പറയുന്ന ഭാഗം അപ്പൊ അബൂ ഹുറൈറ ചോദിച്ചു എനിക്ക് നിനക്ക് മാപ്പ് വന്നില്ലേ ഞാനൊക്കെ മാപ്പ് വന്നില്ലേ വീണ്ടും ഇതിങ്ങനെ ആവർത്തിക്കാണ് അപ്പോ ഇയാളൊരു അടവ് ഈ വന്നാളൊരു അടവ് എന്താ പറഞ്ഞത് ഞാനേ നിനക്ക് ഉപകാരമുള്ള താങ്കൾക്ക് ഉപകാരമുള്ള ഒരു ഇൽമ പറഞ്ഞുതരാം ഐഡിയ ഒരു അറിവ് പറഞ്ഞുതരാം എന്നാലേ അറിവ് പറഞ്ഞാല് അതിന്റെ ബേസിൽ നിന്ന് വിടുക ഞാൻ എനിക്ക് ഉപകാരമുള്ളൊരു അള്ളാഹിന്റെ അടുത്ത് നിന്ന് ഉപകാരം കിട്ടുന്ന ഒരു അറിവ് ഞാൻ പറഞ്ഞുതരാം അപ്പൊ അതിന് പകരമായിട്ട് എന്നെ വിട്ടേക്കണം എന്നെ പിടിക്കരുത് എന്ന് പറഞ്ഞു അപ്പൊ എന്നാലും ഒരു ഇൽമിട്ട കാര്യമല്ലേ എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്തു അബൂ ഹുറൈറ എന്നാലും സോക്കെ ആയാലും സംഭവിച്ചു അങ്ങനെ ഇൽമ പറഞ്ഞെടുത്തു എന്താ ഇൽമ കിടക്കുന്ന സമയത്ത് ആയത്തിൽ കുറിച്ച് വരിക എന്നാൽ അള്ളാഹു എനിക്ക് ഒരു കാവലുകാരൻ നിശ്ചയിക്കും ഈ കള്ളം പറഞ്ഞെടുക്കരുത് പിന്നെ നേരം പോലെ തന്നെ വരെ എന്താണ്
നിനക്ക് ശൈത്താന് ഇബിലിസിന്റെ ശല്യം പിശാചിന്റെ ശല്യം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അത്